ഇങ്ങനെ ജോയിൻസ് പൊട്ടിക്കുമ്പോൾ ഒരു സുഖം കിട്ടാറില്ലേ? പക്ഷേ എന്താണ് ഈ പൊട്ടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ എല്ലുകൾക്കിടയിലുള്ള വിടവിൽ കട്ടിയുള്ളതും വഴുവഴുപ്പുള്ളതുമായ ഒരു ദ്രാവകമുണ്ട്. ഇതിനെ സിനോവിയൽ ഫ്ലൂയിഡ് എന്ന് വിളിക്കുന്നു. ഒരു എഞ്ചിൻ ഓയിൽ പ്രവർത്തിക്കുന്നത് പോലെ എല്ലുകൾക്ക് സംരക്ഷണം നൽകാനും അവയുടെ ചലനങ്ങൾ സ്മൂത്ത് ആക്കാനും ഇതിലെ തന്മാത്രകൾ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ മറ്റ് ദ്രാവകങ്ങളെ പോലെ തന്നെ ഇതിലും ധാരാളം വാതക തന്മാത്രകൾ ലയിച്ചു ചേർന്നിട്ടുണ്ട്. നമ്മൾ വിരൽ പൊട്ടിക്കാനായി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ എല്ലുകൾക്കിടയിലെ ഈ ഗ്യാപ്പ് കൂടുന്നു. എന്നാൽ ഇവിടെയുള്ള സിനോവിയൽ ഫ്ലൂയിഡിന്റെ അളവ് കൂടുന്നുമില്ല. പെട്ടെന്നുള്ള ഈ മാറ്റം ഇവിടെ ഒരു ലോ പ്രഷർ സോൺ ഉണ്ടാക്കുന്നു. ഇതിന്റെ ഫലമായി സിനോവിയൽ ഫ്ലൂയിഡിൽ ലയിച്ചിരിക്കുന്ന വാതകങ്ങൾ എസ്കേപ്പ് ആവുകയും ഒരു പോപ്പിംഗ് ശബ്ദത്തോടെ കുമിളകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ കേൾക്കുന്ന ഈ ശബ്ദത്തിന് കാരണം. ഈ വാതകങ്ങൾ വീണ്ടും സിനോവിയൽ ഫ്ലൂയിഡിൽ ലയിച്ചു ചേരാൻ ഏകദേശം 20 മിനിറ്റ് സമയമെടുക്കും. അതുകൊണ്ടാണ് ഒരേ വിരൽ തന്നെ പെട്ടെന്ന് വീണ്ടും പൊട്ടിക്കാൻ കഴിയാത്തത്.